എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പൂക്കളം വിരിയുന്ന എഫക്റ്റൊക്കെ വരുന്ന ഒരു എഡിറ്റിങ്? ഇതാണ് എൻ്റെ മാക്സിമം. നമുക്ക് സംസാരിച്ചേ പരിചയമുള്ളൂ, എഡിറ്റിങ് അത്ര വശമില്ല. മച്ചാമാരെ, RX 135ൻ്റെ റീസ്റ്റോറേഷൻ 20 പാർട്ടുകളായിട്ട് ഞാൻ ചെയ്തു തീർത്തു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ വണ്ടി ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്, സൈഡ് സ്റ്റാൻഡ് അടിച്ച്. കാരണം മെയിനായിട്ട് പറയുന്നത്, നിങ്ങൾ ഒരു വീഡിയോ കണ്ണിലൂടെ എന്നെ ആരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് ഏതൊരു നട്ടും ബോൾട്ടുമായാലും ഏതൊരു വാഷറായാലും എന്തായാലും അതിനെ തുടച്ച് തൂത്തു മിനുക്കി മാക്സിമം എഫേർട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. അത് 20 വീഡിയോ കണ്ട നിങ്ങൾക്ക് ഏവർക്കും അറിയാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റാണ്. ഒരുപാട് പോരായ്മകളുണ്ട്. അപ്പോൾ വരുന്ന റീസ്റ്റോറേഷനുകളിൽ നമ്മൾ പോരായ്മകളെല്ലാം പരിഹരിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. എന്തെല്ലാം പോരായ്മകളാണ് നമ്മുടെ ചാനലിനുള്ളത്, വീഡിയോയ്ക്കുള്ളത്, എൻ്റെ പെർഫെക്ഷനുള്ളത് എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയണം. അപ്പോൾ വണ്ടി മൊത്തത്തിൽ കാണാൻ ഒരു ലുക്കൊക്കെ ഉണ്ട്. ഇനി ഇപ്പോൾ റണ്ണിങ് ഇൻ പീരീഡാണ്. അപ്പോൾ റണ്ണിങ് ഇൻ പീരീഡ് കഴിഞ്ഞിട്ട് നമുക്കൊരു ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ റണ്ണിങ് ഇൻ പീരീഡ് ഞാനൊരു 2000 കിലോമീറ്ററാണ് പറയുന്നത്. കണ്ടോ, ഇതൊക്കെ നമ്മൾ ചെറിയ പോരായ്മകളാണ് വണ്ടിയുടെ. അത് ക്ലിയർ കോട്ട് അടിച്ച് വെച്ചതിന് ശേഷം വെള്ളത്തുള്ളികളാണ്ട് വീണതാണ്, എന്തോ സംഭവിച്ചതാണ്, അതൊരു പോരായ്മയാണ്. പിന്നെ ആകെ മൊത്തം ടോട്ടൽ പറയുവാണെങ്കിൽ വണ്ടി കാഴ്ചയിലൊരു ഭംഗിയുണ്ട്. സീറ്റിംഗ് പൊസിഷൻ അത്ര സുഗമമല്ല. കാരണം നമ്മൾ റിയർ ഷോക്കേഴ്സ് ഫീനിക്സിൻ്റെ ഹൈറ്റ് കൂടിയതിട്ടത് കൊണ്ട് തന്നെ നമ്മുടെ ബാക്ക് സൈഡ് പൊങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അത്ര ഒരു കംഫർട്ട്നെസ് ഇല്ല. പിന്നെ പറയാനുള്ളൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്, കുറച്ചൊക്കെ ഹൈറ്റുള്ള ആൾക്കാർക്ക്, ഒരു 5 അടി 9 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 6 അടി ഹൈറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത്രയും ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ RX 100 അല്ലെങ്കിൽ 135 കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും. ഈ വണ്ടി ഇപ്പോൾ എൻ്റെ ഒരു ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് ഇതിപ്പോൾ കംഫർട്ടായിട്ടാണ് തോന്നുന്നത്. കാരണം ഫ്രണ്ട് ഷോക്കറിൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, ഒപ്പം തന്നെ പിറക്കത്തിൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ആ ഒരു ബെനിഫിറ്റ് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പോരായ്മ എന്ന് പറഞ്ഞില്ലേ, പോസ്റ്റർ കുറച്ച് ശോകമാണ്. കാരണം പിറക ഹൈറ്റ് കൂട്ടിയത് കൊണ്ട് തന്നെ ഫ്രണ്ടിലേക്ക് ആഞ്ഞു കിടക്കുന്ന ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ള പോരായ്മ എന്ന് പറയുന്നത് ഫ്രണ്ടും പിറകത്തെയും ടയറിൻ്റെ സൈസെല്ലാം ഞാൻ സ്റ്റോക്കാണ് ഇട്ടിരിക്കുന്നത്. ഫ്രണ്ട് 318, പിറകിലും 318. സ്റ്റോക്കിൽ 275/18 ഫ്രണ്ടിൽ വരുന്നത്. പക്ഷേ ഞാൻ 318 ഇട്ടിട്ടുണ്ട്, കുറച്ചുകൂടെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഒപ്പം തന്നെ ടയർ രണ്ടും തേഞ്ഞ് പഴയ ടയറാണ്, അതുകൊണ്ട് ഗ്രിപ്പിങ് അത്ര പെർഫെക്റ്റ് അല്ല. അപ്പോൾ നിങ്ങൾ പുതിയ ടയർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അതേ ഉള്ളൂ. പിന്നെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഇട്ടിപ്പോൾ കാണിക്കാം. ന്യൂട്രലായിട്ട് കത്തിയിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ ഇടാൻ പോവുകയാണ്. ഇൻഡിക്കേറ്റേഴ്സൊക്കെ എല്ലാം ഇലക്ട്രിക്കൽ സൈഡ് ഫുള്ള് പുതിയ വയറിങ് ഇട്ടത് കൊണ്ട് തന്നെ പെർഫെക്റ്റായിട്ട് വർക്കിംഗ് ആണ്, ഒരു കുഴപ്പമില്ല. ഇനി ഇതിൽ ആകെ ബാക്കിയുള്ളത് ഒരു ലെഗ് ഗാർഡ് വെക്കണം, ഒപ്പം തന്നെ ഫ്രണ്ട് നമ്പർ പ്ലേറ്റ് കൂടെ ഫിക്സ് ചെയ്യണം. അത്രേ ബാക്കിയുള്ളൂ. ആദ്യത്തെ 2000 കിലോമീറ്റർ ഒരു റണ്ണിങ് ഇൻ പീരീഡായിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. പലരും പല രീതിയിലാണ് ഈ കിലോമീറ്റർ നോക്കുന്നത്. 2000 കിലോമീറ്ററിൽ 1600 ഐഡിയൽ RPM വെക്കാൻ പാടുള്ളൂ. മാക്സിമം 60 സ്പീഡ്, 2T ഓയിൽ അധികം ഒഴിക്കുക. ഇനി ജസ്റ്റ് ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഇനി അടുത്തത് ഓടിപ്പോയി നമുക്ക് എവനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാം. ഇങ്ങനെ ഓടിച്ചാൽ ചിലപ്പോൾ റണ്ണിങ് ഇൻ പീരീഡിന് മുമ്പ് തന്നെ എൻജിൻ സീസ് ആവാൻ ചാൻസ് ഉണ്ട്.